എൻ്റെ കൊറോണ. ദൈവകോപമെന്ന വിശ്വാസി, ദൈവമില്ലെന്നുറപ്പായെന്ന് അവിശ്വാസി, മർത്യരക്ഷയ്ക്കായി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് മതം, ദൈവത്തെ ആദ്യം രക്ഷിക്കൂവെന്ന യുക്തിവാദി, മുമ്പേ അറിഞ്ഞിരുന്നെന്ന് പ്രവാചകർ, മുമ്പേ പറയാത്തതെന്തെന്ന് നിഷേധികൾ, ശനിയുടെ അപഹാരമെന്ന ജ്യോതിഷി, പൂജ ചെയ്ത് കുടത്തിലാക്കാമെന്ന മന്ത്രവാദി, കൊന്നുതിന്നതിൻ്റെ ശാപമെന്ന് സസ്യഭോജി, ശാപമില്ലാത്തോർക്കും വന്നില്ലേ എന്ന് മാംസഭോജി, ഓർമ്മയിലേ ഇല്ലെന്ന് പഴമക്കാർ, ഓർക്കാനേ വയ്യെന്ന് ഭീരു, മരണമാണ് ഭേദമെന്ന മനോരോഗി, ഇതും കടന്നു പോകുമെന്ന് തത്വജ്ഞാനി, എന്തും നേരിടുമെന്ന് ധീരൻ, ഒരു ചുക്കും ചെയ്യില്ലെന്ന് പ്രതിപക്ഷം, നിങ്ങളാണെങ്കിൽ നാടു ചുക്കായേനെന്ന് ഭരണപക്ഷം, പരിസ്ഥിതിക്ക് ഉപകാരമെന്ന് നിരീക്ഷകർ, പ്രകൃതിയിലേക്ക് മടങ്ങാറായെന്ന് പ്രകൃതി സ്നേഹി, ആത്മീയത മാത്രമാണ് ഭയമെന്ന് ആത്മാന്വേഷകൻ, വിർച്വൽ ലോകമെന്ന് യാഥാർത്ഥ്യമെന്ന് തെക്കി, ചികിത്സയില്ലെന്ന് വൈദ്യൻ, ലേശം കഴിച്ചാൽ വരില്ലെന്ന മദ്യശാസ്ത്രത്തിലുണ്ടെന്ന മുക്കുടിയൻ, ചൂടിൽ പെരുകില്ലെന്ന് ഉച്ചവട്ടൻ, മഹാഭാരതത്തിലെ പണ്ടേ മരുന്നുണ്ടെന്നൊരു മരത്തലയൻ, ചെലവ് കൂടുമെങ്കിലും വാക്സിൻ ഉടനെന്ന് ശാസ്ത്രം, വെറും 10 രൂപയുടെ സോപ്പിൽ തീർക്കാമെന്ന് ട്രോളൻ, പറയാത്ത ചെറിയുടെ അറിയാത്ത പേര് സമൂലം വെച്ച് കഴിച്ചാൽ മതിയെന്ന് പ്രശസ്ത യൂട്യൂബ് വൈദ്യൻ, മഠയോധരൻ, അന്തിച്ചർച്ചയിൽ കൊഞ്ഞനംകുത്തി കൊന്നുകാണിക്കാമെന്ന് മാധ്യമങ്ങൾ, മുറിയടച്ചിരുന്ന് നേരിടാമെന്ന് സ്റ്റേറ്റ്, അതിർത്തികളടച്ച് തുരുത്തുമെന്ന് രാജ്യങ്ങൾ, ചൈനയുടെ കെണിയെന്ന് ട്രംപ്, ഞങ്ങളുടെ വൈറസ് ഇങ്ങനെയല്ലെന്ന് ചൈന, ട്രംപിനെ ഭ്രാന്തെന്ന് ലോകം, നടുവിൽ നട്ടം തിരിഞ്ഞ മനുഷ്യർ, എങ്കിലും എൻ്റെ കൊറോണേ ഇത്തിരി കുഞ്ഞന്നി, മറഞ്ഞിരുന്ന് കാണിക്കുന്ന മായാജാലമൊന്നും കാണിച്ചിട്ടില്ല ഒരു മാന്ത്രികനും ഭൂമിയിലിന്നോളം, എങ്കിലും എൻ്റെ കൊറോണേ ഇത്തിരി കുഞ്ഞന്നി, മറഞ്ഞിരുന്നു കാണിക്കുന്ന മായാജാലമൊന്നും കാണിച്ചിട്ടില്ല ഒരു മാന്ത്രികനും ഭൂമിയിലിന്നോളം, എങ്കിലും എൻ്റെ കൊറോണേ.